తాజా 30 పార్కులో లవర్స్ కనబడితే అందరికీ చులకనే. పార్కుకు వెళ్లే ప్రతి జంట తప్పుడు పని చేస్తున్నారనే ఒక అభిప్రాయం జనంలో బలంగా ఏర్పడింది. పోలీసుల్లో కూడా ఇందుకు భిన్నమైన అభిప్రాయం ఏమీ లేదు. అప్పుడప్పుడు పార్కుల్లో దాడులు చేసి లవర్స్ ను అరెస్టు చేయడం, కొందరు పోలీసులైతే ప్రేమికులను బ్లాక్మెయిల్ చేసి డబ్బులు గుంజడం లాంటివి చేస్తుంటారు. కేరళ రాజధాని తిరువనంతపురంలో కూడా ఇలాంటి సంఘటన ఒకటి జరిగింది. మామూలుగా అయితే ఈ విషయం తిరువనంతపురం జనాలకు కూడా తెలిసే అవకాశం ఉండదు. కానీ సెల్ ఫోన్ల వల్ల కొన్ని చిన్న చిన్న సంఘటనలు కూడా సోషల్ మీడియాలో వైరల్ అవుతున్నాయి. పార్కులో కూర్చున్న విష్ణు, ఆర్తి అనే ప్రేమ జంట దగ్గరకు ఇద్దరు ఆడ పోలీసులు వచ్చారు. ఆ లవర్స్ ను పోలీస్ స్టేషన్ కు రమ్మని పిలిచారు. దీంతో ప్రేమికుడు విష్ణు ఫేస్బుక్ లో ఉన్న లైవ్ ఆప్షన్ బటన్ ఆన్ చేశారు. దీంతో పోలీసులు మాట్లాడుతున్న మాటలన్నీ ఫేస్బుక్ లో ప్రత్యక్ష ప్రసారం జరిగాయి. మొత్తం వ్యవహారం రికార్డ్ అవుతుంది కాబట్టి విష్ణు ధైర్యంగా పోలీసులను ప్రశ్నించారు. పోలీస్ స్టేషన్ కి ఎందుకు రావాలని పోలీసులను నిలదీశాడు. పార్కులో చట్ట విరుద్ధమైన పని చేశారు కాబట్టి స్టేషన్కి రావాలని పోలీసులు చెప్పారు. పార్కులో తిరుగుతున్నారని తల్లిదండ్రులకు చెప్తామని కూడా వారు వార్నింగ్ ఇచ్చారు. మేము ముద్దు పెట్టుకోలేదు, కౌగిలించుకోలేదు, అసభ్యంగా అసలే ప్రవర్తించలేదు, మరి మమ్మల్ని ఎందుకు బెదిరిస్తున్నారు అని విష్ణు నిలదీశాడు. మేము ఏదైనా తప్పు చేసి ఉంటే పార్కులోని కెమెరాల్లో రికార్డ్ అయి ఉంటుందిగా చూపించండి అని ప్రశ్నించాడు. ప్రేమికులు ఇలా తిరగబడడంతో మన ఆడ పోలీసులకు ఏం చేయాలో అర్థం కాలేదు. చివరకు బహిరంగ ప్రదేశంలో న్యూసెన్స్ చేశారు కాబట్టి 200 రూపాయలు ఫైన్ కట్టాలని పోలీసులు చెప్పారు. దీనికి కూడా లవర్స్ నో చెప్పారు. పోలీసులు ఎంతకు వదలకపోవడంతో ప్రేమికులు దిగి వచ్చారు. పోలీస్ జీప్ ఎక్కి అందులోనే ఓ సెల్ఫీ దిగి ఫేస్బుక్ లో పెట్టారు. పోలీసులు అన్యాయంగా ప్రవర్తిస్తున్నారని, విష్ణు తాను త్వరలో పెళ్లి చేసుకోబోతున్నామని ఆర్తి చెప్పింది. ఈ సంఘటనలో పోలీసులను కూడా పూర్తిగా తప్పుపట్టలేం. పార్కులను ఆహ్లాద కేంద్రాలుగా ఉంచడానికి వాటిని తనిఖీ చేయడంలో తప్పులేదు. కాకపోతే మితిమీరి ప్రవర్తిస్తున్న జంటల మీద మాత్రమే దృష్టి పెట్టడం బాగుంటుంది. രക്ഷകർത്താക്കളല്ല നമുക്ക് രക്ഷകർത്താക്കളാണ് ആവശ്യം. നമ്മളിവിടെ ഒരു കുഴപ്പത്തിലും ഇല്ലല്ലോ. എന്റെ അച്ഛനും അമ്മേനെ ഉപേക്ഷിച്ചു. എനിക്ക് 25 വയസ്സായി. 23 വയസ്സായി. എന്താണ് നിയമത്തിന്റെ പ്രശ്നം? ഏത് നിയമം അനുസരിച്ചാണ് നിങ്ങൾ നമ്മളെ ഇപ്പൊ കൂട്ടിക്കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്? നിങ്ങൾ റൂള് പറ. എന്ത് റൂളാണ് ഞങ്ങൾ ഇവിടെ തെറ്റിച്ചത്? എന്ത് മോശമായിട്ടിരുന്നു? തോളിൽ കൂടെ കൈയിട്ടിരിക്കുന്നത് എങ്ങനെയാണ് മോശമാകുന്നത്? തോളിൽ കൂടെ കൈയിടുന്നത് എങ്ങനെയാണ് കെട്ടിപ്പിടുത്താവുന്നത്? അങ്ങനെയാണെങ്കിൽ കൈ തൊട്ടാ നിങ്ങൾ കെട്ടിപ്പിടിച്ചെന്ന് പറയുമല്ലോ. എന്ത് ചെയ്തെന്ന് നിങ്ങൾ പറ. എന്ത് ചെയ്തെന്ന് പറ. എന്ത് ചെയ്തു? അനാശാസ്യമായിട്ട് എന്ത് ചെയ്തു? ഉമ്മ വെച്ചോ? പറ. ഉമ്മ വെച്ചോ? അല്ല പറ. ഉമ്മ വെച്ചോ? ഇവിടെ ഇരുന്ന് നിങ്ങൾ കണ്ടോ ഉമ്മ വയ്ക്കുന്നത്? എങ്കിൽ നിങ്ങൾ തെളിവിട്. തെളിവിട്. ഉമ്മ വെച്ചെങ്കിൽ തെളിവിട്. ഇവിടെ നിൽക്കുന്ന ആൾക്കാർ ആരെങ്കിലും പറയട്ടെ. ഇവിടെ ക്യാമറ ഉണ്ടല്ലോ. ഞങ്ങൾ ഉമ്മ വെച്ചോ ഇല്ല എന്നുള്ളതിന് തെളിവിട്. ഉമ്മ വെച്ചോ ഇല്ല എന്നുള്ളതിന് തെളിവിട്. അത് എടുത്ത് കാണിക്കുക. തെളിവ് കാണിച്ചിട്ട് സ്റ്റേഷനിലോട്ട് വരാം. അല്ലാതെ പറ്റൂല. ചുമ്മാ വന്ന് 2 പോലീസുകാരൊന്ന് വിളിച്ചെന്നും പറഞ്ഞ് കയറി വരേണ്ട തെറ്റൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ല. നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്. തെളിവ് കാണിച്ചിട്ട് വിളിച്ചോണ്ട് പോ. ഉമ്മ വെച്ചെന്ന് ഇത്രയും നേരം പറഞ്ഞ് കെട്ടിപ്പിടിച്ചിരുന്നു എന്ന്. തോളി കൂടെ കൈയിട്ടിരുന്നതിന് കെട്ടിപ്പിടുത്ത ഉമ്മ വെപ്പ് അനാശാസ്യം. വകുപ്പുകൾ വരട്ടെ. പറയണല്ലേ ഇനിയൊന്നും. അല്ല നിങ്ങൾ പറ. നിങ്ങൾ പറ. വെറുതെ പറ. ചുമ്മാ കേക്കട്ടെ. കുറച്ച് കേക്കട്ടെ. ഞങ്ങൾ എന്തായാലും പിങ്ക് പോലീസുകാർ കുറെ വന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ടായിരുന്നു. പിന്നെ നിങ്ങൾ ഇനി പോന്നിട്ട് പറഞ്ഞിട്ട് പോകുമ്പോഴത്തേക്കും നല്ല ഇതായിരിക്കും. ലൈവ് അല്ല തീർന്ന ലൈവ് എടുത്തിട്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ ഈ പോലീസുകാര് നമ്മളെ അടുത്ത് ഉമ്മ വെച്ചു എന്നൊക്കെ പറയാണ്. ഉമ്മ വെച്ച് അവർ കണ്ടെന്ന് പറയാണ്. ഇല്ലാത്ത ഉമ്മ വെപ്പാണ് അവർ കണ്ടത്. ശരി. ഇനി അവര് വേറെന്തൊക്കെ കണ്ടെന്ന് പറയുന്നത് ചിലപ്പോ ഇനി പോലീസ് സ്റ്റേഷനിൽ കൂടെ പോയാൽ അറിയായിരിക്കും. അതെ അനാശാസ്യം. തോളില് കൈയിട്ടിരുന്നു ഞാൻ അനാശാസ്യം. This is your most liked live video yet. ഇനി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നമ്മൾ ഇനി